ആകാശഗോപുരച്ചുഴികൾ വകഞ്ഞൊരു ദേശാടന പക്ഷി നാടു ചുറ്റി. കാടും പുഴകളും പുൽമേടുകൾ താണ്ടിയിടുള്ള കൊമ്പത്ത് കൂടുകെട്ടി. ആകാശഗോപുരച്ചുഴികൾ വകഞ്ഞൊരു ദേശാടന പക്ഷി നാടു ചുറ്റി. കാടും പുഴകളും പുൽമേടുകൾ താണ്ടിയിടുള്ള കൊമ്പത്ത് കൂടുകെട്ടി. അഴകുള്ള കാഴ്ചകൾ കുളിരിട്ട നയനങ്ങൾ അറിയാതെ കണ്ണീരു തൂവി. അഴകുള്ള കാഴ്ചകൾ കുളിരിട്ട നയനങ്ങൾ അറിയാതെ കണ്ണീരു തൂവി. പിന്നെ നോവുള്ള ഗസ്സയുടെ കഥകൾ ചൊല്ലി, നോവുള്ള ഗസ്സയുടെ കഥകൾ ചൊല്ലി. ആകാശഗോപുരച്ചുഴികൾ വകഞ്ഞൊരു ദേശാടന പക്ഷി നാടു ചുറ്റി. കാടും പുഴകളും പുൽമേടുകൾ താണ്ടിയിടുള്ള കൊമ്പത്ത് കൂടുകെട്ടി. വിത്തിട്ടു മുള പൊട്ടി മൂക്കുന്ന മുന്നേ ഞെട്ടറ്റു വീഴുന്ന പൂക്കളുണ്ട്. പിച്ച നടന്നു തുടങ്ങുന്ന മുന്നേ വെടിയേറ്റു വീഴുന്ന മക്കളുണ്ട്. വിത്തിട്ടു മുള പൊട്ടി മൂക്കുന്ന മുന്നേ ഞെട്ടറ്റു വീഴുന്ന പൂക്കളുണ്ട്. പിച്ച നടന്നു തുടങ്ങുന്ന മുന്നേ വെടിയേറ്റു വീഴുന്ന മക്കളുണ്ട്. ഭൂമിക്ക് പോലും വറ്റിച്ചെടുക്കുവാൻ കഴിയാത്ത കണ്ണുനീർക്കായലുണ്ട്. നോവിൻ്റെ നാട്ടിൽ വസിക്കും മനുഷ്യർക്കു പകലന്തി നീളും വിശപ്പുമുണ്ട്. പകലന്തി നീളും വിശപ്പുമുണ്ട്. ആകാശഗോപുരച്ചുഴികൾ വകഞ്ഞൊരു ദേശാടന പക്ഷി നാടു ചുറ്റി. കാടും പുഴകളും പുൽമേടുകൾ താണ്ടിയിടുള്ള കൊമ്പത്ത് കൂടുകെട്ടി. ദർവേഷു പാടും കവിതകൾ കേൾക്കാൻ നനവുള്ള ഹൃദയം നമുക്കു വേണം. അർശിന്റെ തണലിൽ അഭയം ലഭിക്കാൻ അപരന്റെ വിളികൾക്കു കാതോർക്കണം. ദർവേഷു പാടും കവിതകൾ കേൾക്കാൻ നനവുള്ള ഹൃദയം നമുക്കു വേണം. അർശിന്റെ തണലിൽ അഭയം ലഭിക്കാൻ അപരന്റെ വിളികൾക്കു കാതോർക്കണം. ഗസ്സ പിറാക്കൾക്കു ചിറകു വിരിക്കാൻ അഭയത്തിനാകാശ ചെരുവു വേണം. അഭയത്തിനാകാശ ചെരുവു വേണം. ചെറുകൈകളിൽ ചേർത്ത സ്വപ്നം വരയ്ക്കാൻ സ്നേഹത്തിൻ നിറമുള്ള ചുവരു വേണം. സ്നേഹത്തിൻ നിറമുള്ള ചുവരു വേണം. ആകാശഗോപുരച്ചുഴികൾ വകഞ്ഞൊരു ദേശാടന പക്ഷി നാടു ചുറ്റി. കാടും പുഴകളും പുൽമേടുകൾ താണ്ടിയിടുള്ള കൊമ്പത്ത് കൂടുകെട്ടി. അഴകുള്ള കാഴ്ചകൾ കുളിരിട്ട നയനങ്ങൾ അറിയാതെ കണ്ണീരു തൂവി. അഴകുള്ള കാഴ്ചകൾ കുളിരിട്ട നയനങ്ങൾ അറിയാതെ കണ്ണീരു തൂവി. പിന്നെ നോവുള്ള ഗസ്സയുടെ കഥകൾ ചൊല്ലി, നോവുള്ള ഗസ്സയുടെ കഥകൾ ചൊല്ലി. നോവുള്ള ഗസ്സയുടെ കഥകൾ ചൊല്ലി. Mashallah, thank you for this heartfelt tribute. Your performance clearly echoed
മനുഷ്യരുടെ രോദനങ്ങൾ ആർത്തുകരയുന്ന മണ്ണ്, ശിശുക്കളുടെ ശ്മശാന ഭൂമി. പുഞ്ചിരി വിടരേണ്ട കുഞ്ഞിളം ചുണ്ടുകളിൽ നിന്ന് നിലവിളികൾ മാത്രം. മരിച്ചാൽ തിരിച്ചറിയാൻ മക്കളുടെ കൈകാലുകളിൽ പേരെഴുതുന്ന ഉമ്മമാരുടെ നാട്. പട്ടം പറത്തി പമ്പരം കറക്കി കളിക്കേണ്ട കുട്ടികൾക്ക് ഷഹാദയാണ് ഇവിടെ കളി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറന്ന ജയിൽ ഇതാണ് ഫലസ്തീൻ. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇരു കൈകളും നഷ്ടപ്പെട്ട 9 വയസ്സുകാരനായ ഫലസ്തീനിയൻ ബാലൻ മഹ്മൂദ് അജ്ജോറിൻ്റെ ഹൃദയഭേദകമായ ചിത്രത്തിനാണ് 2025 വേൾഡ് പ്രസ് ഫോട്ടോ ഓഫ് ദി ഇയർ പുരസ്കാരം ലഭിച്ചത്. ഇനി ഞാൻ എങ്ങനെ എൻ്റെ ഉമ്മയെ കെട്ടിപ്പിടിക്കുമെന്നാണ് ഇരു കൈകളും നഷ്ടമായ അജ്ജോർ ചോദിച്ചത്. ഇങ്ങനെ എത്രയെത്ര അജ്ജോറുമാർ, വിടരും മുൻപേ കൊഴിഞ്ഞു വീണ കുഞ്ഞു പനിനീർ പുഷ്പങ്ങൾ. പിറന്ന നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന ഈ മനുഷ്യർ ഭൂമിയുടെ ഏതറ്റത്തേക്കാണ് ഇനി പലായനം ചെയ്യേണ്ടത്? ഏത് കടൽ വഴികളെയാണ് മുറിച്ചു കടക്കേണ്ടത്? സങ്കടങ്ങളുടെ ഉപ്പുകടലുമായി ഏതാകാശത്തേക്കാണ് അവരിനി ഒളിച്ചോടേണ്ടത്? നിസ്സംഗമായി നോക്കി നിൽക്കുന്ന നിസ്സഹായരായ ലോകമേ, കണ്ണു തുറന്നു കാണുക ഈ അനീതിയെ. കരുണ വറ്റിയിട്ടില്ലെങ്കിൽ ഈ കൈരാതത്തിനെതിരെ പ്രതികരിക്കുക. പ്രയാസങ്ങളുടെ നടുക്കടലിലും പ്രതിരോധത്തിൻ്റെ പതാക ഉയർത്തുന്നവരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ ഐക്യദാർഢ്യം. ഫലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല. ചേതനയറ്റു വീണ ആയിരക്കണക്കിന് കുരുന്നുകൾ സ്വർഗത്തിലിരുന്ന് പുഞ്ചിരിക്കും. അനാഥമായ ജീവനുകളിൽ സ്നേഹത്തിൻ്റെ നനവു പെയ്യും. രക്തം ചിന്തിയ ബുള്ളറ്റുകളും ടാങ്കറുകളും തിരിച്ചു വില ചോദിക്കും. വേദനയുടെ വിലയറിയാത്ത ഭീകരന്മാർ അന്ന് കൈകൂപ്പി യാചിക്കും. നീതിയുടെ ദിനം വരും. അന്ന് ഒടുവിലത്തെ നീതി നടപ്പിലാവും. തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലെ പൊടിക്കല്ലുകൾ വരെ അന്ന് ആ നീതി ആസ്വദിക്കും. അന്ന് ഫലസ്തീൻ ചിരിക്കും. ഫലസ്തീൻ ചിരിക്കും. ഫലസ്തീൻ ചിരിക്കും.